പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യുവാൻ വീൽചെയറും സ്ട്രക്ചറും റെഡി. രോഗികൾക്കും മറ്റ് അവശർക്കുമായാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ കാൽനട യാത്ര ചെയ്യുവാൻ കഴിയാത്ത രോഗികൾക്കും മറ്റ് അവശത അനുഭവിക്കുന്നവർക്കുമായാണ് പാലത്തിന് മുകളിലൂടെ പോകാൻ വീൽചെയറുകളും സ്ട്രക്ചറും ഒരുക്കിയിട്ടുള്ളത്. ആവശ്യമെങ്കിൽ ഇതിന് പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായവും ലഭിക്കും. ഇരുവശങ്ങളിലേക്കും വാഹനത്തിൽ രോഗികളെയും മറ്റും കൊണ്ടുവരണമെങ്കിലും കിലോമീറ്ററോളം താണ്ടണം. അതും ദുരിതപൂർണമായ വഴികൾ താണ്ടി. ഈ സാഹചര്യത്തിലാണ് പാലത്തിന് മുകളിൽ ഇത്തരമൊരു സൗകര്യവും ഒരുക്കിയിരിക്കുന്നത്. പോകാനുള്ള സൗകര്യം ഒരുക്കി കഴിഞ്ഞു. ഇനി ഇപ്പോൾ അത്യാസന്ന നിലയിൽ ഒരു ആശുപത്രി പോകണമെങ്കിൽ വെല്ലാകല്ല് വഴി ഒരു 600-700 രൂപ ടാക്സിക്കൊക്കെ കൊടുത്തിട്ട് വേണം ആശുപത്രികളിലെത്താൻ. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾക്കും വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണ് ആശുപത്രി എത്തുക എന്ന് വെച്ചാൽ. അപ്പോൾ താൽക്കാലികമായിട്ട് 2 വീൽചെയറും ഒരു സ്ട്രക്ചറും പട്ടാമ്പി മുതൽക്ക് ഞാങ്ങാട്ടിരി കടവ് വരെയും ഞാങ്ങാട്ടിരി കടവ് മുതൽക്ക് പട്ടാമ്പി വരെയും ഈ വീൽചെയറുകൾക്ക് അവശരായ രോഗികൾക്കും മറ്റ് ഗർഭിണികളായ സ്ത്രീകൾക്കും പോകത്തക്ക വിധത്തിൽ ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി സുശ്രുത IVS സെന്റർ, നിള ആശുപത്രി, ഞാങ്ങാട്ടിരി AUP സ്കൂൾ എന്നിവയാണ് ഇതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇവർക്കൊപ്പം സന്നദ്ധ പ്രവർത്തകരുമുണ്ടാകും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ളവരും ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിദ്യാലയങ്ങൾ തുറന്നതോടെ പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, പട്ടാമ്പി.